അസ്സലാമു അലൈക്കും. ഫ്രണ്ട്ലി ഫാം എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് ഉണ്ടാക്കുന്നത് ഒരു പൊരിച്ച കോഴിയുടെ ബിരിയാണിയാണ്. ഈ ബിരിയാണി വളരെ ടേസ്റ്റിയാണ്. അതിനു വേണ്ടി ഞാൻ 800 ഗ്രാം ചിക്കനാണ് എടുത്തത്. ചിക്കനിലേക്ക് 1 ടീസ്പൂൺ ഉപ്പും 1/4 ടീസ്പൂൺ മഞ്ഞളും 1 ടീസ്പൂൺ മുളകും പകുതി ചെറുനാരകയുടെ നീരും ചേർത്ത് കൈകൊണ്ട് നന്നായി മിക്സ് ചെയ്ത് ഫ്രിഡ്ജിൽ വെക്കാം. ഇങ്ങനെ ചെയ്ത് ഫ്രിഡ്ജിൽ വെക്കുന്നതിനെ കൊണ്ടുള്ള ഗുണം നന്നായി ഉപ്പും മുളകും നന്നായി ചിക്കനിലേക്ക് പിടിക്കും. ഇങ്ങനെ ചെയ്യണമെന്ന് നിർബന്ധമൊന്നുമില്ല. പെട്ടെന്ന് ഉണ്ടാക്കേണ്ടവർക്ക് മുളക് പെരക്കി അപ്പം തന്നെ ഫ്രൈ ചെയ്തെടുക്കാവുന്നതാണ്. ഇനി ബിരിയാണിക്കുള്ള അരി കഴുകി വെക്കാം. ഞാൻ 1 കിലോത്തിൻ്റെ 1 കപ്പ് അരിയാണ് എടുത്തത്. ഞാൻ ബസ്മതി റൈസാണ് യൂസ് ചെയ്യൽ. ഇങ്ങനെ ചെയ്തു വെച്ചാൽ ചോറ് ഉടയാതെ കിട്ടും. ഇനി മസാലയ്ക്കുള്ള വെളുത്തുള്ളിയും ഇഞ്ചിയും പച്ചമുളകും ചതക്കാം. ഞാൻ അതിനെടുത്തത് 2 വെളുത്തുള്ളിയും 1 വലിയ കഷ്ണം ഇഞ്ചിയും 10 പച്ചമുളകും. മിക്സിയുടെ ജാറെടുത്ത് അതിലൊന്ന് ചതച്ചെടുക്കാം. ബിരിയാണി ഉണ്ടാക്കുമ്പോൾ ചതച്ചെടുക്കുന്നതാണ് നല്ലത്. ഇതുപോലെ ചതച്ചാൽ മതി. ചതച്ചതെടുത്ത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. ഇനി മസാലയ്ക്ക് വേണ്ടുന്ന മറ്റു സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. 3 വലിയ ഉള്ളിയും 2 വലിയ തക്കാളിയും പകുതി ക്യാപ്സിക്കവും 1 കപ്പ് മല്ലിയില, 1/2 കപ്പ് പുതിനയില, കുറച്ച് കറിവേപ്പിലയും. 2 ഉള്ളി നേർത്ത് കട്ട് ചെയ്യണം. നേർത്ത് കട്ട് ചെയ്താൽ പെട്ടെന്ന് തന്നെ ഫ്രൈ ആയി കിട്ടും. ഇനി ഒരു ചീനച്ചട്ടി എടുത്ത് അടുപ്പിൽ വെക്കാം. ചട്ടി നന്നായി ചൂടായതിന് ശേഷം അതിലേക്ക് ഉള്ളി ഫ്രൈ ചെയ്യാനുള്ള എണ്ണ ഒഴിക്കാം. എണ്ണ ചൂടാകുമ്പോഴേക്കും ബിരിയാണിക്കുള്ള റൈസ് തയ്യാറാക്കാം. അതിനായി മറ്റേ അടുപ്പിലേക്ക് ഒരു ചെമ്പ് വെച്ച് അതിൽ 4 ടേബിൾ സ്പൂൺ ഓയിലും 2 ടീസ്പൂൺ നെയ്യും ചേർക്കാം. പിന്നെ അതിലേക്ക് പട്ട, ഗ്രാമ്പൂ, ഏലക്ക, ചെറിയ ജീരകം, വലിയ ജീരകവും ചേർക്കാം. ചെറിയ ജീരകം 1/4 ടീസ്പൂൺ, വലിയ ജീരകം 1/4 ടീസ്പൂൺ ചേർത്ത് ഇനി കുറച്ച് ഉള്ളിയും ചേർത്ത് മിക്സ് ചെയ്തതിന് ശേഷം കളർ മാറുന്നത് വരെ വെയിറ്റ് ചെയ്യാം. അപ്പോഴേക്കും മസാലയുടെ ഉള്ളി ഫ്രൈ ചെയ്യാനിടാം. ലോ ഫ്ലെയിമിൽ വെച്ച് ഫ്രൈ ചെയ്തെടുക്കാം. ഫ്രൈ ചെയ്യാനിട്ട ഉള്ളി ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ സൈഡിൽ നിന്നൊക്കെ കരിഞ്ഞു പോകും. നല്ല ബ്രൗൺ കളർ ആവുന്നത് വരെ ഫ്രൈ ചെയ്യാം. ഇനി ബിരിയാണി റൈസിന് വേണ്ടി 1/2 കപ്പ് തിളച്ച വെള്ളം ഒഴിക്കാം. ഞാൻ 1 കപ്പ് അരിക്ക് 1/2 കപ്പ് വെള്ളമാണ് എടുത്തത്.
പകുതി ചെറുനാരങ്ങയുടെ നീരും 2 ടേബിൾ സ്പൂൺ ഉപ്പും ചേർത്ത് ഒന്ന് ഇളക്കിയതിന് ശേഷം അടച്ചു വെക്കാം. അടപ്പ് തുറന്ന് അതിലേക്ക് നേരത്തെ കഴുകി വെച്ച അരിയിടാം. അരി ഇട്ടതിന് ശേഷം നല്ലോണം മിക്സ് ചെയ്ത് അടച്ചു വെക്കാം. മസാലയ്ക്കുള്ള ഉള്ളി ലൈറ്റ് ബ്രൗൺ കളറായി. ഇനി കുറച്ച് സമയം കൂടി ഫ്രൈ ചെയ്യണം. ഉള്ളി നല്ലോണം ബ്രൗൺ കളറായി. ഇനി ഇത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. അഞ്ച് മിനിറ്റിന് ശേഷം അടപ്പ് തുറന്ന് റൈസിലേക്ക് ചെറുതായി കട്ട് ചെയ്ത് വെച്ച ക്യാരറ്റും കുറച്ച് കറിവേപ്പിലയും ചേർത്ത് ചെറുതായി ഒന്ന് മിക്സ് ചെയ്യുക. നല്ലോണം മിക്സ് ചെയ്യരുത്, അപ്പോൾ നമ്മുടെ ചോറ് കുഴഞ്ഞ പോലെയാവും. അതുകൊണ്ട് ചെറുതായി മിക്സ് ചെയ്തതിന് ശേഷം അടച്ചു വെക്കാം. ഒരു പാത്രം എടുത്ത് അടുപ്പിൽ വെച്ച് അത് ചൂടാവുന്നത് വരെ വെയിറ്റ് ചെയ്യാം. ഇനി ബിരിയാണി റൈസ് എന്താണെന്ന് നോക്കാം. റൈസ് പാകത്തിന് വെന്തിട്ടുണ്ട്. അതൊന്ന് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്ത് അടച്ചു വെക്കാം. പാൻ നന്നായി ചൂടായിട്ടുണ്ട്. അതിലേക്ക് നേരത്തെ ഉള്ളി ഫ്രൈ ചെയ്ത ഓയിൽ തന്നെ ഒഴിക്കാം. ഞാൻ ഇങ്ങനെയാണ് ചെയ്യാറുള്ളത്. ഇനി എണ്ണയിലേക്ക് നേരത്തെ മുളക് പെരക്കി വെച്ച ചിക്കൻ ഇതുപോലെ ഇട്ട് ഫ്രൈ ചെയ്യാം. ഒരു സൈഡ് ഫ്രൈ മറ്റേ സൈഡും തിരിച്ചിട്ട് ഫ്രൈ ചെയ്യാം. നല്ലോണം ഫ്രൈ ആവാതെ ശ്രദ്ധിക്കണം. ചിക്കൻ പാകത്തിന് റെഡിയായി. ഇനി വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. ഈ എണ്ണയിലേക്ക് പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി നേരത്തെ ചതച്ച് വെച്ചതും ചേർത്ത് പച്ചമണം മാറുന്നത് വരെ വഴറ്റിയെടുക്കാം. പച്ചമണം മാറിയതിന് ശേഷം അതിലേക്ക് ചെറുതായി കട്ട് ചെയ്ത ഒരു ഉള്ളി ചേർക്കാം.
ഉള്ളിയും ഇട്ട് 2 മിനിറ്റ് ഇളക്കാം. അതിലേക്ക് ചെറുതായി കട്ട് ചെയ്ത ക്യാപ്സിക്കവും തക്കാളിയും ചേർത്ത് നല്ലോണം മിക്സ് ചെയ്ത് വേവുന്നത് വരെ അടച്ചു വെക്കാം. തക്കാളിയും ഉള്ളിയും ക്യാപ്സിക്കും ഒക്കെ നന്നായി വെന്തിട്ടുണ്ട്. ഇനി അതിലേക്ക് പൊടികൾ ചേർക്കാം. 1/4 ടീസ്പൂൺ ഉപ്പും 1/4 ടീസ്പൂൺ മുളക് പൊടിയും 1/2 ടീസ്പൂൺ ഗരം മസാലയും 1/2 ടീസ്പൂൺ ചിക്കൻ മസാലയും 1/2 ടീസ്പൂൺ കുരുമുളക് പൊടിയും 1 ടീസ്പൂൺ മല്ലിപ്പൊടിയും ചേർത്ത് പച്ചമണം മാറുന്നത് വരെ മിക്സ് ചെയ്യാം. മിക്സ് ചെയ്തതിന് ശേഷം നേരത്തെ പൊരിച്ചു വെച്ച ചിക്കൻ ഇടാം. ചിക്കനിലേക്ക് മസാല പിടിക്കുന്നത് വരെ ഇളക്കി യോജിപ്പിക്കാം. ഇനി 3 ടീസ്പൂൺ തൈര് ചേർക്കാം. പിന്നെ അതിലേക്ക് നേരത്തെ ചെറുതായി കട്ട് ചെയ്ത് വെച്ച മല്ലിയിലയും കരിവേപ്പിലയും പുതിന ഇലയും ചേർത്ത് മിക്സ് ചെയ്ത് 3-4 മിനിറ്റ് അടച്ചു വെക്കാം. ഇപ്പോൾ 3 മിനിറ്റായി. ഇനി അടുപ്പ് തുറന്ന് അതിലേക്ക് നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ച ഉള്ളിയും ചേർത്ത് മിക്സ് ചെയ്ത് 1 മിനിറ്റ് വീണ്ടും അടച്ചു വെക്കാം. അങ്ങനെ മസാല റെഡിയായി. ഇനി ഈ മസാല നമുക്ക് റൈസിലേക്ക് ഇടാം. അതിന് ആദ്യം തന്നെ അല്പം റൈസ് എടുത്ത് ഒരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. ഇനി ബാക്കിയുള്ള റൈസിലേക്ക് മസാല ഇട്ട് മാറ്റിവെച്ച റൈസ് അതിൻ്റെ മുകളിലേക്ക് ഇടാം. റൈസ് ഇട്ടതിന് ശേഷം 2-3 മിനിറ്റ് അടച്ചു വെക്കണം. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. അങ്ങനെ നമ്മുടെ ബിരിയാണി റെഡിയായി. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.